ഹലോ, നമുക്കിന്ന് ഇത്തിരി നിലക്കടല പുഴുങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം നിലക്കടല എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ ഞാൻ കുക്കറിൻ്റെ പകുതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും കുറയാൻ പാടില്ല. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവെന്ന് വെച്ചാൽ നിങ്ങൾ ആ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് നന്നായി കടന്ന് നിൽക്കണം. ഒരല്പം കടന്ന് നിന്നാൽ പോലെ നന്നായി കടന്ന് നിൽക്കണം. അതുകൊണ്ടാണ് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് 4 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഉപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് അത്ര ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നിലക്കടല വെന്ത് കഴിയുമ്പോൾ അത് കഴിക്കുമ്പോൾ ആ ഒരു ഉപ്പ് രസം നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കറക്റ്റ് വേവാണോ എന്നൊന്ന് നോക്കാം. നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പൊക്കെ കറക്റ്റാണ്. വൈകിട്ട് ചായയുടെ കൂടെയോ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാൻ നല്ല ഉഷാറായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. താങ്ക് യു.